ഹായ് ഫ്രണ്ട്സ്, ഹലോ നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. വെൽക്കം ടു കീർത്തന സുബ്രഹ്മണ്യൻ ഇൻ വണ്ടർലാൻഡ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു മിനി ബ്ലോഗാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കാൻ പറ്റും ഫ്രണ്ട്സ്. അപ്പോൾ എന്താണ് ക്ലീൻ ആക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാ സാധനം പുറത്തൊക്കെ വെച്ചിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വെച്ചു വെറുതെ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് മോഡിലൊക്കെ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. കാരണം ഇങ്ങനെ ഓരോന്ന് തുറക്കാൻ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് സ്പീഡായിട്ടാണ് ഇട്ടേക്കാൻ തൊട്ട് ഫ്രണ്ട്സ്. ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ക്ലീൻ ആക്കാണ് ഫ്രണ്ട്സ്. മോൾ ഭാഗം പാലെ കുറച്ച് മാറ്റി വെച്ചിട്ട്, കാരണം പാല് മാറ്റി വെച്ചില്ലെങ്കിൽ ഇപ്പോൾ ആ ഭാഗം ക്ലീൻ ആക്കാൻ പറ്റില്ല. അപ്പോൾ പാല് പെട്ടെന്ന് 5 മിനിറ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ തിരിച്ചു വെച്ചിട്ട് ഫ്രണ്ട്സ്. പിന്നെ അടിഭാഗമൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. പൊടി ഉണ്ടായിരുന്നു, അവിടെയൊക്കെ തുടച്ചു. ആദ്യം നനഞ്ഞുകൊണ്ട് എല്ലായിടത്തും തുടച്ചു. പിന്നെ മറ്റേ തുണി കൊണ്ട് കൊടുത്തു ഫ്രണ്ട്സ്. ട്രേ ഒക്കെ മാറ്റിയിട്ട് ഫ്രണ്ട്സ്. ട്രേ എല്ലാം സാധനങ്ങളും മാറ്റിയിട്ട് ഫ്രണ്ട്സ്. പച്ചക്കറി വെക്കണം ഫ്രണ്ട്സ്. അങ്ങനെ ഈ സൈഡൊക്കെ മുട്ട വെക്കണം, ആ ഭാഗമൊക്കെ ക്ലീൻ ആക്കി എല്ലായിടത്തും ഇട്ട് ഫ്രണ്ട്സ്. ഫ്രിഡ്ജ് ഒന്നും ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തന്നതാണ്. ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് ഇട്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്നിട്ട് അതിലെല്ലാം തുടിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഫുൾ ക്ലീൻ ആക്കി പിന്നെ പാലൊക്കെ വെച്ചു. പിന്നെ ഇതാണ് ഫ്രണ്ട്സ് ട്രേ ഫ്രണ്ട്സ്. ആദ്യം വെച്ചു ഒന്ന്, പിന്നെ ചെറിയ വെച്ചൊന്ന് വീണ്ടും ഒന്നും വെച്ചു. അതിന് ശേഷം പേപ്പർ വെച്ചു, അതിൽ ഓരോ പച്ചക്കറിയും വെച്ചു. പിന്നെ ട്രേ വെച്ചു. പിന്നെ അതിലത്തെ സാധനങ്ങളെല്ലാം ഓരോന്നും എടുത്ത് ക്ലീൻ ആക്കി വെച്ചു. ഞാൻ ഓരോന്നെടുത്തോട്ട് അമ്മ വെച്ചു ഫ്രണ്ട്സ്. അങ്ങനെ ഫുൾ ക്ലീൻ ആക്കി. അപ്പോൾ അടിപൊളിയാണ് ഫ്രിഡ്ജ് ക്ലീൻ.